അപ്പൊ ഇതാണ് നമ്മുടെ ഇന്റേണൽ ബെയറിംഗ് പുള്ളർ കേട്ടോ. അപ്പൊ ഇതിന് കുറെ അധികം എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്ന് കിട്ടുക, അതിന് എന്താ പറയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ പേര് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇന്റേണൽ ബെയറിംഗ് പുള്ളർ. ഇത് നമുക്ക് ഞങ്ങൾ വാങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂരിൽ നിന്നാണ് വാങ്ങിയേക്കണേ. അപ്പൊ ഇത് വണ്ടികളുടെ ടൂൾസുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം അവൈലബിൾ ആണ്. 1500 രൂപയുടെ താഴെ ആയിട്ട് ഇതിന് വരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടൂളാണ് നമ്മുടെ ഇത്. അതായത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അറിയില്ല എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. പക്ഷേ ഈ സാധനത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നമ്മൾ വാങ്ങിയേക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. കറക്റ്റ് ഷോപ്പ് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല, ഒരു സ്ഥലത്ത് നമ്മളെ പോയി വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെ പറയുന്ന പേര് ഇന്റേണൽ ബെയറിംഗ് പുള്ളർ കേട്ടോ. ഓക്കെ, അപ്പൊ ഓൺലൈനിൽ സെർച്ച് ചെയ്ത് ചിലപ്പോൾ ഇത് ഇങ്ങനത്തെ മോഡലുകൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പക്ഷെ ഇതിന് വാങ്ങാനായിട്ട് 1500 രൂപയുടെ താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇട്ടായിരുന്നു നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. സൈനിങ് ഓഫ്.